എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുംബൈയിലാണുള്ളത്. എൻ്റെ കൂടെ പണിക്കരുണ്ടായിരുന്നു. അപ്പോൾ പണിക്കർ പോർട്ട് വരെ പോയിരിക്കണം, വൈകിട്ടേ വരുള്ളൂ. നമ്മൾ ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിൽ പടം കാണാൻ പോയി, ഗേറ്റ് വേ താജിൽ കയറി. അപ്പോൾ മിസ് ചെയ്തൊരു കാര്യമുണ്ട്, എലിഫൻ്റ് കേവിലേക്ക് പോകാനായിട്ട്. അത് ഇവിടെ നിന്ന് തന്നെ ഒരു ബോട്ടിലാണ് പോവുക, ഗേറ്റ് വേയുടെ അവിടെ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അതിൻ്റെ പേരിൽ ബോട്ടിൻ്റെ സമയം കഴിഞ്ഞു. ഉച്ചയ്ക്ക് 3 മണി വരെ അങ്ങനെ എന്തോ ഉള്ളൂ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റണത്. അപ്പോൾ രാവിലെ തൊട്ട് ഈ നേരം വരെ പണിയുണ്ടായിരുന്നു അവിടെ റൂമിൽ. ഡ്രസ്സൊക്കെ ഇട്ട് മുഷിഞ്ഞതായിരുന്നു, കലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പണിക്കർ അങ്ങോട്ട് പോയി, പോർട്ടിൻ്റെ അവിടേക്ക് പോയി. നമുക്ക് എലിഫൻ്റ് കേവിലേക്ക് ഒന്ന് പോയിട്ട് വരാം. താജിലിൻ്റെ പിന്നിൽ നിന്നാണ് ഈ കാണുന്നത് ഗേറ്റ് വേ. ഗേറ്റ് വേ ഇനി അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം, ബോട്ടിൽ വേണം പോകാനായിട്ട്. ഒരു ചെറിയൊരു ഐലൻഡാണ് ഇത്, എലിഫൻ്റ് കേവ് എന്ന് പറയുന്നത്. 225 രൂപ ബോട്ടിൻ്റെ ടിക്കറ്റ് റേറ്റ്. പിന്നെ ഒരു ബോട്ട് പിടിക്കണം. ഈ ബോട്ടിലാണ് കേട്ടോ നമ്മൾ പോവാം. മേലിരിക്കാൻ സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തിരി വെയിലുള്ളൂന്നുള്ളൂ. ഗേറ്റ് വേഗം കണ്ടുപിടി ഇങ്ങനെ ഇരിക്കാം. ഞാൻ മാത്രമേ ഉള്ളൂ, അടിയിലാകെ 4-5 പേരുള്ളൂ. എനിക്ക് അധികം ആൾക്കാരെ അങ്ങനെ പോകാറില്ല ഞാൻ തോന്നുന്നുണ്ട്. बस आहे खालीच. किती तास लागतो भाऊ? हा दादा, किती तास लागतो? റെസ്റ്റോറൻറ്റിലൊരു ബോട്ട് ഉണ്ടാകുമ്പോൾ നിറച്ച് ഇവിടുത്തെ പക്ഷികളില്ലേ സാധനം നമ്മളെ ബോട്ട് പോലും വരും എന്ന് വിചാരിക്കാം. നിറച്ച് നിൽക്കണമെങ്കിൽ എന്തെങ്കിലും തീറ്റ കിട്ടുന്നുണ്ട്. ഇനി നോക്കിയാൽ കുറേ യാച്ചും ഷിപ്പുകളൊക്കെ കിടക്കുന്നുണ്ട്. ഇത് ഈ സാധനം കിടക്കണുണ്ട്. ഇതെന്താണെന്നറിയാമല്ലോ പൊന്നിടാവേ, ഐലൻഡ് ഷിപ്പാണിത്. ഫുള്ള് സൈഡിലൊക്കെ കോൺക്രീറ്റ് ഇട്ടിട്ട് നടുക്ക് ഷിപ്പ് പോലെ ഇത് പണിത് വെച്ചിട്ടുണ്ട്. പറവകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ അടുത്തേക്ക് വന്നാൽ മതിയായിരുന്നു. പക്ഷെ ആ ബോട്ടിൽ ഒക്കെ കപ്പലുകൾ കിടക്കണുണ്ടാവും. ഒന്ന് ഇവിടെ ഒക്കെ കിടക്കണുണ്ടാവും കേട്ടോ നമ്മളെ ചുറ്റും. ഇതെന്താ സംഭവം എന്നറിയോ? ബോട്ട് ഇങ്ങനെ ഓടും, വെള്ളം ഇങ്ങനെ തെറിക്കണുണ്ടോ. വെള്ളം തെറിക്കുമ്പോൾ ഓരോ പൊട്ടി മീനുകൾ കിടന്ന് ഇങ്ങനെ ചാടും. മറ്റേ പൊക്കാനായിട്ട് വരുന്നതാ. ഇവര് ബോട്ട് എടുക്കണവരെ വെറുതെ കിടക്കായിരുന്നു ഇവിടെ. എടാ വെറുതെ അവിടെ പോയി ഇങ്ങനെ കിടക്കണുണ്ടോ. ഇങ്ങനെ കിടക്കായിരുന്നവര് നീന്തുകയും ചെയ്യും, ഒരുപോലെ പറക്കുകയും ചെയ്യും. വാ, ഇപ്പോഴും ആ ബോട്ടും മതി. മറ്റൊരു വ്യൂ ആണ്. ഷിപ്പുകൾ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നടക്കണം. എനിക്ക് ഈ തങ്ങട് കണ്ടിട്ടുണ്ട് ഐലൻഡ് ഷിപ്പ്. ഏതാണ്ട് മീനൊക്കെ പൊക്കുണ്ട്. കട ചാടിയണ്ട, പിടിച്ചാടാ. ഇത് കട കുറുക്കുറി ഉണ്ട്. ഇതിങ്ങനെ ഇട്ട് നോക്കാട്ടോ, ആരെയിലൊക്കെ വരുമോ. ആരും വരില്ലല്ലോ. ആരും വന്നില്ല. താങ്ക് യു. നമുക്കൊരു 2 വർഷം കുറുക്കുറി ഇട്ടോ കേട്ടോ. കയ്യുമ്പോൾ ചേരിയിലിട്ടു. കയ്യുപ്പ ഇതാണ് നമ്മളെ ഐലൻഡ് ഷിപ്പൊന്നും ഇല്ല. ഷിപ്പ് പോലെ കല്ലുകൊണ്ടൊക്കെ വെച്ച് കെട്ടി ഉണ്ടാക്കിയിരിക്കും. അതാണ് ഈ ഐലൻഡ് ഷിപ്പ്. ബോട്ട് പടച്ച് പോയതാണ്. തന്നെയായിട്ടാ ഇവിടെ കപ്പലുകളും വേറെ ആ ബോട്ട് പറയും.
അത്രയും തന്നെ നമ്മളെടുത്തുണ്ട്. ആ ബോട്ട് മുകളിൽ മറന്നിട്ടുണ്ടാകും. അത്രയും തന്നെ നമ്മളെ ബോട്ട് മുകളിൽ നമ്മൾ തൊട്ടടുത്ത് ഇങ്ങനെ ഒന്ന് എടുക്കണ ആരെങ്കിലും കാണില്ല എന്ന് മാത്രം. ഇവിടെ ചുറ്റും കണ്ട നിറയെ നടക്കും. കാലയുടെ മേലേക്കൂടെയൊക്കെ പോകണം. ഒരു ചെറിയ ഷിപ്പ് പോകണുണ്ട. നമ്മൾ നേരത്തെ കണ്ടതില്ലേ, അത് ഇവിടെ വരെ കടലിൽ വന്നിട്ട് ഇങ്ങനെ തിരിച്ചു പോകും. ആ ബോട്ട് അങ്ങോട്ട് തിരിച്ചു പോകും. ആ എലഫൻ്റ് കേവിലേക്ക് പോവില്ല. വെറുതെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കളക്കി ഇങ്ങനെ കൊണ്ടുപോകും. നമ്മളെ വണ്ടി 1 മണിക്കൂർ ഓടിയിട്ട് എലഫൻ്റ് കേവിലെത്തിയിട്ട് അവിടെ നിന്ന് വേറെ അവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് തിരിച്ചു തരാം. വൈകിട്ട് 3 മണി വരെ ബോട്ടുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്തിട്ട് നമുക്ക് ഇത്ര സമയം അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പാടുള്ളൂ. അങ്ങനെയൊന്നുമില്ല. എത്ര നേരം വേണമെങ്കിലും അവിടെ നിൽക്കാം. കടലിനൊരു നിറമാറ്റം കാണുന്നുണ്ട്. ഇവിടെ ചാര കളർ അപ്പുറത്ത് എന്നാണ് ഇതുപോലത്തെ നേരത്തെ പോയ കപ്പലില്ല, അത് ഇളക്കി വിട്ടതാണ് കാണുന്നത്. അവിടെയൊക്കെ നല്ല നീറ്റ്. ഇവിടെ കണ്ട അമ്മ പോണ ഭാഗമൊക്കെ കാക്ക ചെടിഞ്ഞു. അതൊരു പച്ചപ്പ് കാണുന്നത് ഇപ്പം സംഭവിച്ച കാര്യമാണ്. നോക്കി അതിലൊക്കെ കണ്ട കണ്ടെയ്നറുകളാണ് ഈ കണ്ണ കപ്പലുകളിലൊക്കെ. കണ്ടെയ്നറുകൾ അതൊക്കെ എന്തോന്നോ ഫിഷിങ് നടക്കേണ്ട ഇടയിൽ കൂടെ. നമ്മൾ ഗുജറാത്തിലാണല്ലേ ഏറ്റവും വലിയ പോർട്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളപ്പോൾ എന്തായിരിക്കും അല്ലേ? ശരിക്കും എന്താണ് അവർ കാണുന്നത്? കപ്പലൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു റെയിൽ പാളം പോലെ എന്താ ഇങ്ങനെ നീണ്ട കിടക്കും. എന്താ ഒരു ബ്രിഡ്ജൊക്കെ പണിത് വെച്ചിട്ടുണ്ട്, മനസ്സിലാവണില്ല. ചിമ്മിട്ടൻ കപ്പലുകൾ നോക്കിയത് ഇത് കണ്ട. അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ തൊട്ട് പോകും. നമ്മുടെ സ്ഥലത്തിട്ടുണ്ട്. നമ്മളെ ബോട്ട് നമ്മൾ ഐലൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കുഞ്ഞ് ട്രെയിൻ കിട്ടും. അങ്ങോട്ട് പോകാനായിട്ട് നമുക്കൊരു ട്രെയിൻ കിട്ടും. ചെറുത് ചോദിച്ചോ, മിനി ടോയ് ട്രെയിൻ സർവീസ്. ഇതാണ് ഈ ട്രെയിനിന് 10 രൂപ ഉള്ളൂ. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ പോയിട്ട് അതിൽ തന്നെ തിരിച്ചുണ്ട്. നമ്മളെ KTDC ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന പോലെ തന്നെ ഉണ്ട്. ഇത് മഹാരാഷ്ട്രയുടെ ഗവൺമെൻറ്റിൻ്റെ സർവീസാണ്. ഇതാണ് നമ്മളെ ഈ ഐലൻഡ്. ഗിയറൊക്കെ ഉണ്ട്. കാറിൻ്റെയാണ് ഗിയർ. 4 ഗിയർ തന്നെയാണ് വെളുത്തത്. ഡബിൾ സിലിണ്ടർ എഞ്ചിനാണ് ഗിയർ നോക്കുന്നത്. ഈ വലിച്ചിട്ട് പോണത് കണ്ട ആൾക്കാർ. നെയ്യ് തുടങ്ങിയിട്ടാ. നമ്മളെ ട്രെയിൻ വരാം. അതിൻ്റെ വേറെ ഏത് എഞ്ചിനുള്ള. ഇനി ഇവിടെ അങ്ങോട്ട് നടക്കണം. വെൽക്കം ടു എലഫൻ്റ ഐലൻഡ്. എലിഫൻ്റ് അല്ല അല്ലേ, എലഫൻ്റ എന്നുണ്ട് കേട്ടോ. മുംബൈ ഒക്കെ മൊത്തം കച്ചവടക്കാരാണല്ലോ. ഈ ഒരു സ്ഥലത്ത് നിന്ന് 5 രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം പിന്നെ ഈ ഐലൻഡിലേക്ക് കയറാനായിട്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ബാംഗ്ലൂർ നമ്മളെ നാട്ടിലത്തെ തെങ്ങൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ട് കേട്ടോ. പൊന്തൽക്കാടുകൾ വരുന്ന വഴിയിൽ കണ്ടിരുന്നു. കുറച്ച് പൊന്തൽക്കാടുകളാണ്. നടപ്പാത മൊത്തം കച്ചവടക്കാരെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നു. ആ വഴി തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്ന സ്ഥലമാണ് ആർക്കിയോളജി സർവേ. ഇനി ഇവിടെ വേറെ ടിക്കറ്റ് ഉണ്ടോ? ഇവിടെ ഒക്കെ നടന്ന് കാണാനുള്ള സ്ഥലങ്ങളാണ്. വഴി ഇങ്ങോട്ട് നടന്നു പോരുന്ന കാണുന്ന സ്ഥലമാണ് അത്. ഇതിൽ കൂടെ ഇങ്ങനെ നടക്കണം മേലേക്ക്. पानी भी नहीं ഇങ്ങനെ മേലെ കയറിയിട്ടൊരു വ്യൂ പോയിന്റ് ആയിരിക്കും. അപ്പുറത്ത് കയറുന്നുണ്ടല്ലോ. ഇവിടെ ഉള്ളിലേക്ക് വന്നപ്പോൾ കുറേ തരം പക്ഷികൾ അതോടുകൂടി കിടക്കണം. കുഞ്ഞു കുഞ്ഞു അടക്കാക്കിളി പോലത്തെ സാധനങ്ങൾ. ഏതാണ് അതൊക്കെ? കുരങ്ങന്മാരൊക്കെ നിൽക്കണ്ടല്ലോ.
വീഡിയോ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തി നടക്കാൻ ചേട്ടാ. അയ്യോ വയ്യാട്ടെ. നമ്മ വന്ന പോയിന്റ് കണ്ട, വന്ന് വണ്ടി ഇറങ്ങിയത് ടോയ് ട്രെയിനൊക്കെ വന്ന സ്ഥലം. അവിടെ നിന്ന് ഇതിൽ കൂടെ എങ്ങനെ വേണ്ടൊക്കെ നമ്മൾ നടന്നു കൊടുത്തി. ഇനിയും ടോപ്പിക്കുണ്ട് വഴി. എന്തൊക്കെ കെട്ടിടക്കാണത്. അടുത്ത കുരങ്ങന്മാരുണ്ടല്ലോ, ഒരാളെ മേലെ ഇരിക്കുന്നുണ്ട്. ഇതിലൊക്കെ തിന്നാൻ കിട്ടും വിചാരിച്ചിട്ട് നിൽക്കണതാ. ഇതാണ് കെന്നോൺ 1. അതുപോലെ തന്നെ ഇങ്ങോട്ടൊരു വഴിയാണ് 2 ഇരിക്കണം. അങ്ങോട്ട് വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. അതാണ് ഇവിടെ ഇങ്ങനെ കാണാനുള്ളത്. എവിടെ കാണില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കായിരുന്നു. നിൽക്കണ ഒരാളുള്ളൂ അല്ലേ. ഞാൻ കുറേ ഉണ്ടാവും വിചാരിച്ച്. പേടിക്കണ്ടത്. നമ്മൾ താഴ്ന്ന് കണ്ട ബിൽഡിംഗ് ആണിത്. ഏകദേശമൊക്കെ ടോപ്പ് എത്തി. ഒന്നാമത്തെ പീരങ്കി പോലത്തെ ഒരു ഇത് കണ്ടില്ലേ, വെട്ടി വയ്ക്കുന്ന സാധനം. ഇനി അത് തന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. അടുത്തത് കണ്ടു തുടങ്ങിയിട്ടാ. മേലെ ഇരിക്കുന്നത് നമ്മളങ്ങോട്ടാണ് നടക്കുന്നത്. വ്യൂ പോയിന്റ് സെറ്റ് ഉണ്ടാ. അതൊക്കെ എന്താ പറഞ്ഞാൽ ഷിപ്പിൻ്റെ എന്താണ്ട് പോർട്ടൊക്കെ. അവിടെ കുറച്ച് ബിൽഡിങ്ങുകൾ കണ്ട. പിന്നെ മല. ശരിക്കും ഇത് മഴക്കാലത്തൊക്കെ ആണെങ്കിലേ ഇതൊക്കെ മഞ്ഞിച്ച് കിടക്കല്ലേ, വെള്ളമൊക്കെ ഇല്ലാണ്ട്. മഴക്കാലത്താണെങ്കിൽ ഭയങ്കരമായിരിക്കും ഇവിടെയൊക്കെ. പക്ഷെ കടൽ റഫാവും. നമ്മളിങ്ങോട്ട് വരവ് എളുപ്പമുള്ള കാര്യമാവില്ല. ആകെ പച്ചിച്ചിട്ടുണ്ടാവും ഇവിടെ. രണ്ടാമത്തത് അടിയിലേക്കൊക്കെ പോകാൻ പറ്റൂലേ. ഇത് 1.5 ഗ്രൗണ്ടൊക്കെ കാണുന്നുണ്ടല്ലോ. അവിടെയൊക്കെ എന്തായിരിക്കും ശീമക്കൊന്നര ഇടയിൽ കൂടെ ഒക്കെ കടൽ കാണുന്നുണ്ട്. ശീമക്കൊന്ന പിന്നെ ഇതും തൂട്ടുന്നു. എന്താണോ ഏറ്റന്മാരൊക്കെ ഒന്ന് നടക്കാം. ഏറ്റമെത്തി. ഇവിടെ നിന്നൊക്കെ സൺസെറ്റ് കാണുന്ന കാര്യം ആലോചിക്കേ. അടിയിലേക്ക് ഇഞ്ഞുണ്ട് കടൽ തന്നെ. കടൽ നമ്മൾ നേരത്തെ കണ്ട ബിൽഡിങ്ങൊക്കെ. ഇനി നോക്കേ വേഗം ഇറങ്ങണം ഇവിടുന്ന്. തിരിച്ചൊരു ഇപ്പം തന്നെ സമയം കുറേ പോയി. 5 മണിക്കുള്ളിൽ എത്തിയിട്ട് മറ്റൊരു പരിപാടിയും കൂടി ഉണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കാം. നമ്മൾ വന്ന വഴിയിൽ കണ്ട കച്ചറകളാണ് ഈ കാണുന്ന വെള്ളം കുപ്പികൾ. വരുന്ന കച്ചവടക്കാർ കണ്ടില്ല, അവരിന്ന് വെള്ളമൊക്കെ മേടിച്ചിട്ട് കുടിച്ചിട്ട് വെള്ളം തന്നെ ഇട്ട് പോകും. ഇത് നേരെ പോകുന്നുണ്ട് കടലിലേക്ക്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇവിടെ അപ്പി വരെ ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ. നമ്മൾ ആ മുള്ളു ചെടിയല്ലേ ഇതിനെന്ത് ഇവിടെ റോഡ് ഇവിടെ ഉണ്ടെന്നുണ്ടല്ലേ. നമ്മളങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടാ നേരെ ഇനി ഒന്നുകൂടി ട്രെയിനിൽ കയറിയിട്ട് ബോട്ടിൽ കയറി അങ്ങോട്ട് തിരിച്ച് പോവാണ്. മുംബൈയിൽ നിന്ന് എഴുതിയിട്ടുള്ള ഈ 2 സാധനം മേടിച്ചിട്ടുണ്ട്. 100 രൂപ ഇത് രണ്ടിനും. പിന്നിൽ മാഗ്നറ്റാണ്, അല്ല ഇരുമ്പുമ്പൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് നെറ്റാണ്. വെറുതെ മേടിച്ചാൽ വെറുതെ. കുറച്ച് നേരമൊക്കെ നടന്ന് കാണാനുള്ളത് ഉണ്ട്. യാത്ര തന്നെ അടിപൊളിയാണ്. കപ്പലിൽ ബോട്ടിലാണുള്ളത്. നമ്മൾ ഈ സുന്ദരമായ ഈ ഐലൻഡിനോട് ഇവിടെ പറഞ്ഞിട്ട് നമ്മളെ പണിക്കരൻ്റെ കൂട്ടുകാരനെ അവിടെ വന്നിട്ട് വിളിച്ചിട്ടുണ്ട്. ലിയോപോൾഡ് കഫേയുടെ അവിടെ വന്നിട്ടുണ്ട്. അങ്ങോട്ട് വാ ഇവിടുന്ന് പോരുന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ധൃതിയിൽ പോവാണ്. അവൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. നമ്മൾ തിരിക്കുകയാണ്.